ദിവ്യകാരുണ്യം ക്രൂശിക്കപ്പെട്ട സ്നേഹമാണ്. ഒന്നിപ്പിക്കുന്നതും അനസ്യവതും ഒഴുകുന്നതുമായ സ്നേഹം, സമുന്നതവും സംതൃപ്തവുമായ സ്നേഹമാണത് എന്ന് ഫാദർ സ്തേഫാനോസ്. ദിവ്യകാരുണ്യ സ്നേഹിതയായ വിശുദ്ധ കാതറീന വോൾപിസെല്ലി 1839 കാതറിൻ ജനിച്ചു. ഈശോയോടുള്ള സ്നേഹം ഹൃദയങ്ങളിലും കുടുംബങ്ങളിലും സമൂഹങ്ങളിലും പുനരുദ്ധരിക്കുവാൻ വേണ്ടി അപ്പസ്തോലിക പ്രവർത്തനങ്ങൾ ഏർപ്പെടാൻ കാതറിന് ചിന്തിച്ചു തുടങ്ങി. സഹപ്രവർത്തകരോട് ചേർന്ന് 1874 സെർവന്റ് ഓഫ് സേക്രഡ് ഹാർട്ടിൻ്റെ പുതിയൊരു സഭ കാതറിന് സ്ഥാപിച്ചു. വൈകാതെ ലയോ 13-ാമൻ മാർപ്പാപ്പയുടെ അംഗീകാരം സഭയ്ക്ക് ലഭിച്ചു. കാതറിന് അനാഥാലയം ആരംഭിച്ചു. സഭാംഗങ്ങൾ കോളറ ബാധിച്ചവരെ ശുശ്രൂഷിച്ചതു വഴി പ്രശസ്തരായി. കാതറിന് 1894 നേപ്പിൾസിൽ വെച്ച് നിര്യാതയായി. 2009 ബെനഡിക്ട് 16-ാമൻ മാർപ്പാപ്പ കാതറിനായ വിശുദ്ധരുടെ പട്ടികയിൽ ചേർത്തു. ദൈവത്തിനായി അർപ്പിച്ചവന് സ്വന്തം ഇഷ്ടങ്ങളില്ല, അവകാശവാദങ്ങളില്ല. എല്ലാ അവകാശവാദങ്ങളും നഷ്ടമാകുമ്പോഴും അവൻ ശാന്തത കൈവിടുന്നില്ല എന്ന് വിശുദ്ധ അൽഫോൺസ് ലിഗോരി. സങ്കീർത്തനം 106-ാം അധ്യായം 19 മുതലുള്ള വാക്യങ്ങൾ. അവർ ഹൊറവിൽ വെച്ച് കാളക്കുട്ടിയെ ഉണ്ടാക്കി, ആ വാർപ്പ് വിഗ്രഹത്തെ അവർ ആരാധിച്ചു. അങ്ങനെ അവർ ദൈവത്തിന് നൽകേണ്ട മഹത്വം പുല്ലു തിന്നുന്ന കാളയുടെ ബിംബത്തിന് നൽകി. ഈജിപ്തിൽ വെച്ച് വൻകാര്യങ്ങൾ ചെയ്ത തങ്ങളുടെ രക്ഷകനായ ദൈവത്തെ അവർ മറന്നു. ദൈവമായ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെയും.